ഇതാണ് നമ്മുടെ ഐറ്റം ചിക്കൻ ബിരിയാണി, സലാഡ്, ഇത് നാരങ്ങച്ചാറാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനുള്ളത് എറണാകുളം സേലം ഹൈവേയിലാണ്. ഇവിടെ നമ്മുടെ പാലിയേക്കര ടോള് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പാലിയേക്കര ടോള് കഴിഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, തലോർ എന്നാണ് പേര്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, ബോർഡ് കണ്ടോ? ഇവിടെ ഒരു ഹോട്ടൽ ഞാൻ കണ്ടു. ഇവിടെ ഈ ജെറുസലേം ധ്യാന കേന്ദ്രയ്ക്കുണ്ട്, ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഇത് കണ്ടോ, ന്യൂ ജനത ഹോട്ടൽ, ന്യൂ ജനത. അപ്പോൾ ഇന്ന് ഇവിടെ കയറാം എന്നാണ് വിചാരിക്കുന്നത്. ഇതാണ് ഹോട്ടൽ, ധ്യാന കേന്ദ്രം. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാം, ഹോട്ടലിലേക്ക് പോവാം. ഞാനിപ്പോൾ ഈ വന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത്, ഞാൻ സേലം ഭാഗത്തു നിന്നാണ് വരുന്നത് കേട്ടോ. ടോള് കടന്നിട്ടല്ല, ടോള് കടന്നിട്ടാണെങ്കിൽ അപ്പുറത്തേക്ക് വരിക വഴിയിൽ. ഇതാണ് ഹോട്ടൽ. ബിരിയാണി ആയിക്കോട്ടെ, ചിക്കൻ ബിരിയാണി എടുത്തോ. ഇതാണ് ഇപ്പം നമ്മൾ കയറിയ ഹോട്ടൽ. തിരക്കൊക്കെ അല്പം കുറവാണ്, സീറ്റിംഗ് കപ്പാസിറ്റി അത്യാവശ്യമുണ്ട്. ഞാൻ ഓർഡർ ചെയ്തൊരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം ചിക്കൻ ബിരിയാണി, സലാഡ്, ഇത് നാരങ്ങച്ചാറാണ്. എന്തായാലും ബിരിയാണി നമ്മുടെ പ്ലേറ്റിലേക്കൊന്ന് തട്ടാം. ഈ സാധനം വളരെയധികം വിരളമായി കാണാവുന്നതാണ് ബിരിയാണികളിൽ. അണ്ടിപ്പരിപ്പ് നമുക്ക് ഇതിൽ കിട്ടും. ഇതിലിപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ പീസുകൾ അത്യാവശ്യം കാണാനുണ്ട് കേട്ടോ. കേട്ടോ, അണ്ടിപ്പരിപ്പിൻ്റെ പീസുകൾ കാണാനുണ്ട്. അതുപോലെ മുട്ടയില്ല, ചിക്കൻ്റെ പീസൊക്കെ ഉണ്ട്. ഇതൊരു വലിയ പീസ്. ഓക്കെ, 2 പീസ് ചിക്കനാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാം. ഫുഡ് കുഴപ്പമില്ല. ഫസ്റ്റ് നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പം കാണാനില്ല. ചിക്കൻ പീസും കുഴപ്പമില്ല. അതുപോലെ തന്നെ കണ്ടോ, വേവിച്ച ചിക്കൻ പീസാണ്. സലാഡ് നന്നായിട്ടുണ്ട്. അച്ചാറ് കുഴപ്പമില്ല. പിന്നെ നല്ല അത്യാവശ്യം ഈ മുന്തിരിയും കശുവണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി ഞാൻ കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യം പറയാം.
അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ കാശ് കൊടുത്തിട്ട് പുറത്തിറങ്ങിയിട്ട് പറയാം. കഴിച്ച ഹോട്ടലൊന്നുകൂടി ഞാൻ കാണിച്ചു തരാം. പുറത്തേക്ക് ഇറങ്ങി ഒരു മിനിറ്റ്. ഇതാണ് നമ്മൾ കഴിച്ച ഹോട്ടൽ, ഹോട്ടൽ ന്യൂ ജനത. ഈ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ബാക്കി കാര്യങ്ങൾ ഞാൻ അവിടെ നിന്ന് നീങ്ങിയിട്ട് പറയാം. അപ്പോൾ ഇനി ഫുഡിനെ കുറിച്ച് പറയാം. ബിരിയാണി കുഴപ്പമില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ട് എനിക്ക്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ചിക്കൻ്റെ പീസ് 2 പീസാണ് തന്നത്. ഒരു പീസും കൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. സാധാരണ ബിരിയാണിയിൽ അങ്ങനെ ഒരു 3 പീസൊക്കെ വരാറുണ്ട് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ. പിന്നെ അതുപോലെ തന്നെ സലാഡ് നന്നായിരുന്നു. അച്ചാർ നാരങ്ങാച്ചാറാണ്, അത് നന്നായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കുഴപ്പമില്ല മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതിൽ ബില്ല് വന്നതെന്ന് പറയുന്നത് 130 രൂപയാണ്. അപ്പോൾ 130 രൂപയ്ക്കുള്ള ബിരിയാണി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഓക്കെയാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന വിലക്കുള്ള ബിരിയാണി ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലൊക്കെ ഉണ്ട്. അപ്പോൾ പീസിലൊരു പീസും കൂടി കൂടുതലുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇപ്പോൾ എനിക്ക് കിട്ടിയ ഒരു പീസിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീസ് അത്യാവശ്യം എല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ആ കൂടി ഒരു പീസുമാണ് കുറച്ച് ഇറച്ചി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടൊരു കഷ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. സലാഡ് ഓക്കെയാണ്, അച്ചാർ ഓക്കെയാണ്, പിന്നെ ബിരിയാണി കുഴപ്പമില്ല. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം ഞാൻ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം നമ്മൾ സാധാരണ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ബിരിയാണി മേടിക്കുകയാണെങ്കിൽ അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും കാണാൻ കിട്ടില്ല. അതൊക്കെ വളരെയധികം വിരളമായിരിക്കും. പക്ഷേ ഇവിടെ നിന്ന് നമ്മൾ കഴിച്ചപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ബിരിയാണിയിൽ കാണാൻ സാധിച്ചു. അത് വളരെയധികം നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. കാരണം ഈ കടക്കാർ അത്യാവശ്യം ഫുഡിന് ക്വാളിറ്റി കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ കഴിച്ച ഫുഡും എനിക്ക് കുഴപ്പമില്ല, ടേസ്റ്റും കാര്യങ്ങളൊന്നും ഒക്കെ ഓക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കഴിച്ച ഫുഡിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഹോട്ടലിനെ കുറിച്ചും പറയാനുള്ളത്. ഇത് പാലിയേക്കര ടോള് കടന്ന് എറണാകുളം ഭാഗത്ത് നിന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പാലിയേക്കര ടോള് കടന്ന് വരണം. ടോള് കടന്നിട്ട് നിങ്ങൾ ആ റൂട്ടിൽ കൂടെ വരിക. ഇത് അപ്പുറത്ത് പോയി യൂട്ടേൺ അടിച്ച് വരേണ്ടി വരും ഈ ഹോട്ടലിലേക്ക്. ആണ് ഹോട്ടൽ വരുന്നത്. ഇനി നിങ്ങൾ സേലം ഭാഗത്ത് നിന്ന് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡാണ്. ഈ വഴി വരികയാണെങ്കിൽ പാലം കയറുന്നതിന് മുന്നേ നമ്മുടെ ടോൾ കളക്ഷനിലേക്കുള്ള പാലം കയറുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലായിരുന്നു ഈ ഹോട്ടൽ വരുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ മാപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്ക്. അപ്പം ഞാൻ കഴിച്ചത് ബിരിയാണിയാണ്. നിങ്ങൾ അതന്നെ കഴിക്കണമെന്നില്ല, വേറെ എന്തെങ്കിലും ഐറ്റം കഴിച്ച് നോക്കുക. അല്ലെങ്കിൽ ബിരിയാണി ആണെങ്കിൽ ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കുക. എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇത്രയ്ക്കാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം മഴ വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കുറേ നേരം ഈ ഹൈവേയിൽ മഴയത്ത് പെട്ടുപോയി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മഴ വരുന്നതിന് മുമ്പ് ഞാനിവിടുന്ന് പോകാൻ നോക്കട്ടെ. ഈ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.